ഫ്രണ്ട്സ്, വെൽക്കം ടു ആര്യാസ് വണ്ടർലാൻഡ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്ലൂ ഗൺ വെച്ചിട്ടൊരു വാട്ടർഫാൾസ് ആണ്. അതിന് നമുക്ക് ആവശ്യമുള്ളത് ഗ്ലൂ ഗൺ വേണം, പിന്നെ കുറച്ച് മെറ്റൽ വേണം, പിന്നെ ഇതൊക്കെ ഇങ്ങനെ അക്വേറിയത്തിലൊക്കെ വരുന്ന കളറിലുള്ള കല്ലുകളാണ്. പിന്നെ അക്വേറിയത്തിൽ വെക്കുന്ന ഭംഗിക്ക് വെക്കുന്ന ചെടി, പിന്നെ ഒരു ഫെവിക്കോള് വേണം, പിന്നെ ഇങ്ങനത്തെ ഒരു നീല ചാർട്ട് പേപ്പർ വേണം, പിന്നെ കേക്കിൻ്റെ ബോർഡ് വേണം. പിന്നെ ഈ പ്ലേറ്റ് ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായതുകൊണ്ട് എടുത്തതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല, കേക്ക് ബോർഡിൽ തന്നെ ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും പാത്രം വേണം, പിന്നെ കളറ് വേണം. അപ്പോൾ നമുക്ക് ഈ ബ്രൗൺ കളർ ആദ്യം തന്നെ ഈ പാത്രത്തേക്ക് അടിച്ചെടുക്കാം. ഈ കളർ ഈ പാത്രത്തേക്ക് അടിച്ചെടുക്കാം. അപ്പം ഞാനത് പെയിൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഈ കേക്ക് ബോർഡിൽ ഈ ഒരു നീലച്ചാർട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ ആ നീല ചാർട്ട് ഇതിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെക്സ് കേക്ക് വേണം. ഫെവിക്കോൾ കൊണ്ട് ഒട്ടില്ല, അല്ലെങ്കിൽ ഗ്ലൂ ഗൺ എടുക്കാം. അപ്പോൾ ഫ്ലെക്സ് കേക്ക് എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഫ്ലെക്സ് കേക്ക് എടുത്തു. എന്നിട്ട് ഈ മെറ്റലേക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ലെയർ കല്ല് ഫുൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ സെക്കൻഡ് ലെയർ ഇങ്ങനെ കല്ല് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കല്ലിങ്ങനെ മലമാരി ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്ലൂ ഗണ്ണുകൊണ്ട് ഇങ്ങനെ വട്ടിട്ട് കൊടുക്കാം. ഞാൻ വെള്ളത്തിൻ്റെ ഇതുമാതിരി ഗ്ലൂ ഗൺ വെച്ച് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കല്ല് വെച്ചിട്ട് നമുക്ക് സൈഡിലൊക്കെ അങ്ങനെ അലങ്കരിച്ചെടുക്കാം. അപ്പം ഞാൻ കല്ലും ഇങ്ങനത്തെ രണ്ട് ചെടിയും വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഒട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ ആ പാത്രം ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് വിക്സോ എന്തെങ്കിലും എണ്ണമയുള്ള എന്തെങ്കിലും ഇവിടെ നിന്ന് ജസ്റ്റ് പരട്ടി കൊടുക്കാം. നമ്മൾ വിക്സ് പരട്ടുന്നത് ഗ്ലൂ ഗൺ വെച്ച് ചെയ്തത് വിട്ട് വരാനാണ്. അപ്പം ഞാൻ വിക്സ് പരട്ടിയിട്ടുണ്ട്. നേരെ സ്ട്രെയിറ്റ് ലൈൻ കുറേ വരച്ച് കൊടുക്കാം. ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ ഒട്ടിച്ചെടുക്കാം. ഇതാണ് നമ്മൾ ചെയ്ത വാട്ടർഫാൾസിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ? ഭയങ്കര എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ.